ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. ഫെർനൂസ് ഫുഡ് ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പൈസി ഡ്രൈ പെപ്പർ ചിക്കനാണ്. അപ്പോൾ എങ്ങനെയാണത് പ്രിപ്പയർ ചെയ്യുന്നത് എന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ: ചിക്കൻ 1.5 കിലോ, കുരുമുളക് പൊടിച്ചത് 5 ടേബിൾ സ്പൂൺ, ചതച്ച കുരുമുളക് 1-2 ടീസ്പൂൺ നിങ്ങളുടെ എരിവിന് അനുസരിച്ച്, പെരിഞ്ജീരകം പൊടിച്ചത് 3 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, ചിക്കൻ മസാല 3 ടീസ്പൂൺ, 3 ഇടത്തരം സവാള അരിഞ്ഞത്, ചെറിയ ഉള്ളി 15 എണ്ണം, ചതച്ച ഇഞ്ചി വെളുത്തുള്ളി 3 ടേബിൾ സ്പൂൺ, പച്ചമുളക് 2-3, ഉണക്കമുളക് കുരുകളഞ്ഞ് 2ആയി ഒടിച്ചത് 3 എണ്ണം, ഒരു ചെറുനാരങ്ങയുടെ നീര്, ഉപ്പ്, കറിവേപ്പില ആവശ്യത്തിന്. ഇതിൻ്റെ കൂടെ ഗ്രാമ്പു 10 എണ്ണം കൂടാതെ പട്ടയുടെ 2-3 സ്റ്റിക്കും ആവശ്യമുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ഓയിൽ നന്നായി ചൂടായി കഴിയുമ്പോഴേക്കും ഇതിലേക്ക് പട്ടയും ഗ്രാമ്പുവും ചേർക്കുക. അതിൻ്റെ ഫ്ലേവർ ഓയിലിൽ ഇൻഫ്യൂസ് ആവാൻ അനുവദിക്കുക. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് 3 ടേബിൾ സ്പൂണോളം ചേർക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കുക. പച്ചമണം മാറി കളറൊന്ന് മാറി വരുമ്പോഴേക്കും ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവാളയും കുഞ്ഞുള്ളി 2ആയി അരിഞ്ഞതും ചേർക്കുക. കുഞ്ഞുള്ളി വേണമെങ്കിൽ നിങ്ങൾക്ക് ചതച്ചും ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് അല്പം ഉപ്പും ചേർത്ത് നന്നായി വഴറ്റുക. ഇപ്പം ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. അതോടൊപ്പം തന്നെ സവാളയിൽ ഈവനായിട്ട് ഉപ്പ് പിടിക്കുകയും ചെയ്യും. ഇതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടി ചേർക്കുക. സവാള നന്നായി വഴറ്റി ഒരു ബ്രൗൺ കളർ ആകുമ്പോഴേക്കും അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് വഴറ്റുക. ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ സവാള വഴറ്റണം. എന്നാലേ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റും കളറും കിട്ടൂ. മസാലയുടെ പച്ചമണം മാറുമ്പോഴേക്കും ഉപ്പും നാരങ്ങാനീരും ചേർത്ത് തിരുമ്മി വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കുക. കറി വയ്ക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ ചിക്കനിൽ ഉപ്പും നാരങ്ങാനീരും ചേർത്ത് തിരുമ്മി വെക്കുകയാണെങ്കിൽ ചിക്കൻ നല്ല ടെൻഡറും ഫ്ലേവർഫുള്ളും ആയിരിക്കും. മസാല നന്നായി ചിക്കനിൽ പിടിക്കുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് നമ്മൾക്ക് പച്ചമുളകും കുരുകളഞ്ഞ ഉണക്കമുളകും അല്പം കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇവിടെ അഡീഷണൽ ആയിട്ട് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ചിക്കനിൽ നിന്ന് വരുന്ന വെള്ളത്തിൽ തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. ഇനി അഥവാ ചിക്കൻ വെന്തില്ല എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ഇടയ്ക്ക് വെച്ച് ഒരല്പം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഹൈ ഫ്ലെയിമിൽ ചിക്കൻ സോട്ടേ ചെയ്തെടുക്കുക. നന്നായി മസാലയൊക്കെ പിടിച്ച് കഴിയുമ്പോഴേക്കും ഒരു ലിഡിട്ട് മൂടി ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കുക്ക് ചെയ്യുക. ചിക്കൻ ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ആ സമയത്ത് ആവശ്യമെന്ന് തോന്നുവാണെങ്കിൽ അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം, ചൂടുവെള്ളം. നേരത്തെ പറഞ്ഞതുപോലെ ചിക്കൻ നന്നായി വെന്ത് എണ്ണ തെളിയുമ്പോഴേക്കും അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് ചിക്കൻ ഒന്നുകൂടി വഴറ്റുക.
ഇനി ഫൈനലായിട്ട് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കുരുമുളക് വിതറി നന്നായി ഇളക്കി യോജിപ്പിച്ച് തീ ഓഫ് ചെയ്ത് ഒരു 5 മിനിറ്റ് ഫ്ലേവർ ഇൻഫ്യൂസ് ചെയ്യാൻ ലിഡ് മൂടി വെക്കുക. നമ്മളുടെ പെപ്പർ ചിക്കൻ റെഡി ആയി കഴിഞ്ഞു. അതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് കൊറിയാൻഡർ ലീവ്സിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ കൊറിയാൻഡർ ലീവ്സ് ഇവിടെ ഉപയോഗിക്കാവുന്നതാണ്. ഇതിന് സ്പൈസിനെസ് കൊടുക്കുന്നത് പെപ്പറാണ്. നിങ്ങളുടെ എരിവിനനുസരിച്ച് അതിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പൗഡേർഡ് ആൻഡ് ക്രഷ്ഡ് കുരുമുളക് ഫ്രഷായിട്ട് തന്നെ ചെയ്തെടുക്കുക. അതാണ് കറിക്ക് കൂടുതൽ ടേസ്റ്റ് നൽകുന്നത്. താങ്ക് യു ഫോർ വാച്ചിങ്.